എൻ്റെ കുട്ടിക്കാലം എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് മഴക്കാലം വന്ന ജനൽ വഴി പുറത്തേക്കിങ്ങനെ നോക്കും, ടീച്ചർ കാണാതെ. എന്തിനാണെന്നറിയോ? മാനം ഇരുണ്ടുകൂടി മേഘങ്ങൾ കൂട്ടം കൂട്ടമായി വന്ന് എൻ്റെ സ്കൂളിൻ്റെ മുകളിൽ പെയ്യുന്നത് കാണാൻ. ക്ലാസ് മുറിയിൽ ആകെ ഇരുട്ട് നിറയുമ്പോൾ കണ്ണടച്ചൊരു നിൽപ്പ, മനസ്സ് മുഴുവൻ ഒരേ ഏകാഗ്രത. ചെവി കൂർപ്പിച്ച് നിൽക്കും. ഓഫീസ് വരാന്തയിൽ തൂങ്ങുന്ന ആ ബെല്ലിൽ നിന്നും വളരെ ശബ്ദത്തിൽ മണിമുഴങ്ങുന്ന ശബ്ദം കേൾക്കാൻ. അത് കേട്ടാൽ പിന്നെ കയ്യിൽ കുടയുള്ള കുട്ടികളെല്ലാം പുറത്തേക്കൊരോട്ട, കൂട്ടം കൂട്ടമായി. കുട സ്വന്തമായി ഇല്ലാത്തത് കാരണം ഞാൻ ആ വരാന്തയിൽ തന്നെ അങ്ങ് നിൽക്കും, മഴ ഇച്ചിരിയെങ്കിലും തോരുന്നത് വരെ. അന്നാണ് ശരിക്കും മഴയുടെ ഭംഗി എന്താണെന്ന് ഞാൻ ആസ്വദിച്ചിട്ടുള്ളത്. ചരൽക്കല്ലുകൾ നിറഞ്ഞു നിൽക്കുന്ന സ്കൂൾ മുറ്റത്തൂടെ മഴവെള്ളം ചാലിട്ടത് ഒഴുകുന്നത് കണ്ണ് നിറയെ നോക്കി നിൽക്കും. ഓടിട്ട സ്കൂൾ മേൽക്കൂരയിൽ നിന്നും മഴത്തുള്ളികൾ ഇങ്ങനെ ഒറ്റി വീഴുന്നത്. ചിലപ്പോൾ മഴയുടെ ശക്തി വല്ലാണ്ടങ്ങ് കൂടുമ്പോൾ തോന്നും, ഗ്രൗണ്ടിൽ നിൽക്കുന്ന വലിയ പ്ലാമരം സ്കൂളിൻ്റെ മേൽക്കൂരയിലേക്ക് കടപുഴകി വീഴുമോ എന്ന്. കുട്ടികളൊക്കെ പോയി കഴിയുമ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് ആ പുസ്തകക്കെട്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒറ്റയ്ക്ക് ചുമരിൽ ചാരി അങ്ങനെ നിൽക്കും. എത്ര നോക്കി നിന്നാലും അത് വരില്ല മഴയെ. അവസാനം ക്ലാസ് മുറികൾ അടക്കാൻ വരുന്ന പ്യൂണ് തോളിൽ തട്ടി ചോദിക്കണം, എന്തേ പോണില്ലേ എന്ന്. എന്നാലും മടിച്ചാണ് മുറ്റത്തേക്ക് ഇറങ്ങുക. ഓടിൽ നിന്നും തലയിലേക്ക് വലിയ മഴത്തുള്ളി ഉറ്റി വീഴുമ്പോൾ അറിയാതെ വരാന്തയിലേക്ക് തന്നെ ചാടിക്കയറും, അത് മഴയല്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി. ഉടുത്ത മുണ്ടും പൊക്കി പിടിച്ച് ഒരു നടപ്പ പിന്നെ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ ചവിട്ടിയും ഹാജിയാരുടെ തൊടിയിലെ മാവ് വഴിയിലേക്ക് തൂങ്ങി നിൽക്കുന്നതിൻ്റെ ചുവട്ടിൽ വീണ് കിടക്കുന്ന മാങ്ങാ പെറുക്കിയുമൊക്കെ. അവസാനം ഹോസ്റ്റലിൻ്റെ വരാന്തയിൽ ചെന്നു കയറുമ്പോൾ ആകും മുണ്ടിൻ്റെ പുറകിലേക്ക് നോക്കുക. അവാക്കർ ചെരുപ്പിൽ നിന്നും മുണ്ടിലേക്ക് തെറിച്ച ചളിയിൽ ഒരു വലിയ കല തന്നെ ഒളിഞ്ഞു കിടപ്പുണ്ടാകും. ചെരുപ്പിനെയും മഴയെയും ഒക്കെ ശപിച്ചുകൊണ്ട് ഒരു നടപ്പ സ്വന്തം റൂമിലേക്ക്. നനഞ്ഞ വസ്ത്രങ്ങളെല്ലാം മാറ്റി 2 തട്ടുള്ള ആ കട്ടിലിൽ തലയിണ ചാരി വെച്ച് ഒന്നങ്ങനെ കിടക്കും. പിന്നെ മനസ്സിലേക്ക് വരുന്നത് മുഴുവൻ നാട്ടിലെ ആ ഒരു പഴയ കാലമാണ്. കൂട്ടുകാരോടൊന്നിച്ച് സ്കൂളിൽ പോയ ആ ഒരേ ഒരു വർഷം. അന്നെല്ലാം ഉണ്ടായിരുന്നു. അലക്കിത്തരാൻ ഉമ്മയും, കൂടെ കളിക്കാൻ കൂട്ടുകാരും, തോടും പാടവും വെള്ളവും എല്ലാം. പിന്നെ അവസാനം വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ വഴക്ക് പറയാൻ എൻ്റെ സ്വന്തം ഉപ്പയും.